ഒരു പാത്രത്തിൽ 1 സ്പൂൺ തേനെടുക്കുക. അതിലേക്ക് 1 നുള്ള് ഉപ്പ് ചേർക്കുക. എന്നിട്ട് 1 നാരങ്ങ പിഴിഞ്ഞ് നീരും ചേർത്ത് നന്നായി ഇളക്കുക. ഈ മരുന്ന് 1 സ്പൂൺ രാവിലെയും 1 സ്പൂൺ രാത്രിയും കഴിച്ചു നോക്കൂ. ഇതിന്റെ മാന്ത്രിക ശക്തിയിൽ നിങ്ങളുടെ ചുമ, തൊണ്ടവേദന, ആസ്ത്മ എന്നിവയെല്ലാം പമ്പ കടക്കും. കൂടാതെ ശ്വാസകോശത്തിലെ അണുബാധകളെ ഇല്ലാതാക്കാനും കെട്ടിക്കിടക്കുന്ന കഫം മുഴുവൻ നീക്കം ചെയ്യാനും ഈ മിശ്രിതത്തിന് കഴിയും. കൂടുതൽ ആരോഗ്യപരമായ അറിവുകൾക്കായി ഡോക്ടർ സുഗുവിനെ ഫോളോ ചെയ്യാൻ മറക്കരുത്.